തൃശ്ശൂർ റൗണ്ടിൽ തന്നെ അവിടെ ഒരു ബിൽഡിങ് വീണ് കനത്ത മഴയിൽ വീണിട്ടുള്ളതാണ്. ഇതിന് കുറേ കടകളുണ്ടായിരുന്നു ഇതിനുള്ളിൽ. എല്ലാം തകർന്നടിക്കും. 3 ഫ്ലോറുള്ള ഒരു ബിൽഡിങ്ങായിരുന്നു. 3 ഫ്ലോറുള്ള ബിൽഡിങ്. ടാക്സി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടാണ് ഇതിപ്പോൾ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ലോട്ടറി കടകൾ, ബേക്കറികൾ, അങ്ങനെയുള്ള മെഡിക്കൽ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം തകർന്നടിഞ്ഞു, മണ്ണിനടിയിലായി. പഴയൊരു ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ. രാത്രിയും പകലും നിന്ന് ജോലി ചെയ്തിട്ടാണ് ഇത് റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലേ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തകൃതിയായ പണിയാണ്. അതുകൊണ്ട് റോഡൊക്കെ ബ്ലോക്കാണ്. തൃശ്ശൂർ ടൗണിലുള്ള റോഡ് മുഴുവൻ ബ്ലോക്കായിട്ടിരിക്കുകയാണ്. പിന്നെ മഴ ഇന്ന് ഇല്ലാത്തത് കൊണ്ട്, ഇന്ന് 12-ാം തീയതി, ഇന്നലെയൊന്നും മഴയില്ലാത്തത് കൊണ്ടും എല്ലാം നല്ല സുഗമമായി അടിപൊളിയായിട്ട് വേഗം പണി നടക്കുന്നുണ്ട്. ടാക്സിയും ജെസിബിയും എല്ലാം ഉണ്ട്. ഇവിടെ കുറേ കടകളുണ്ടായിരുന്ന ബിൽഡിംഗ് കേട്ടോ. കുറേ കടകളുടെ അടിയിലുണ്ടായിരുന്നു. 3 ഫ്ലോറുണ്ടായിരുന്ന ബിൽഡിങ്ങാണ് തകർന്നു വീണത്. കണ്ടില്ലേ? എൻ്റെ പുറകിൽ കാണുന്ന കാഴ്ചയൊക്കെ അതാണ്. അതുകൊണ്ട് റോഡ് മുഴുവൻ ബ്ലോക്കാണ്. റൗണ്ടിൽ ഇവിടെ മുഴുവൻ ബ്ലോക്കായി കിടക്കുകയാണ്. കാണുന്നുണ്ടോ? ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്ക് അതേപോലെ നിൽക്കുകയാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അവസ്ഥ വളരെ പരിതാപകരത്തിലാണ്. അത് അവിടെ നിന്നൊക്കെ പോലീസ് കൺട്രോളിലാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇതാണ് തൃശ്ശൂർ ടൗണിലെ പുതിയ വാർത്ത.